ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. മുതലഞ്ച് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് നോക്കുന്നത് നമ്മൾ ഈ ഫുട്ബോൾ മാച്ച് ഡേ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഇവിടെ കുറേ മെയിൽസ് കാണാം. അപ്പം ഓരോ സംഭവം ഉണ്ട്. ഒരു നമ്മൾ ഏഷ്യൻ ക്ലബിൻ്റെ, പിന്നെ ഇംഗ്ലീഷ് ക്ലബിൻ്റെ അങ്ങനെ വോട്ട്. അതുപോലെ തന്നെ റൗണ്ട് വൺ മാച്ച് നമുക്ക് അതിൻ്റെ മുകളിലുണ്ട്. പടിയിൽ തൊട്ട് നമ്മളെ എന്താ പറയുക, ഈ ഫുട്ബോൾ മാച്ച് 300 ഫുട്ബോൾ മാച്ച് അങ്ങനെ കിട്ടുന്ന അങ്ങനെ സംഭവം ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് അയ്യേ, ഈ ഫുട്ബോൾ മാച്ചിൻ്റെ എൻ്റെ ഡൗട്ട് കുറേ ഉണ്ട്. എങ്ങനെ കളിക്കണം, ഇത് കളിക്കണമല്ലേ, ഇത് കളിച്ചാൽ മാത്രമാണോ വെള്ളിയാഴ്ചത്തെ വരും നോക്കോ ചോ, ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഗൈസ്, അപ്പോൾ അതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. ഗൈസ്, അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം ഉച്ചവാനും സബ്സ്ക്രൈബ് കട്ടൊക്കെ സപ്പോർട്ട് ആയി. ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വീട്ടിലോട്ട് പോകാം. ഏകദേശം ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണ് 300 ഫുട്ബോൾ പോയിൻറ്റ്സ് നമുക്ക് കിട്ടുക എന്ന് നോക്കാം. അപ്പം ഇത് വേറെ നല്ലൊരു ബാഴ്സലോണ വേഴ്സ് ആസൻ എന്ന് പറഞ്ഞൊരു മാച്ചിൻ്റെ ഫുട്ബോൾ പ്രോവിൻ്റെയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യുക, ഏത് ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യുക, ആർക്കും ഒരാൾക്ക് വോട്ട് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പം കളി ആര് ജയിക്കും അല്ലെങ്കിൽ സമനിലയാവും, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പം മെയിനായി രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കാരണം കുറേ ആൾക്ക് ഇതിപ്പം ഈ അപ്പോൾ അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തില്ലേ, വോട്ട് ചെയ്യാതെ വന്ന് ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ചൈനയിൽ ഒക്കെയാണ് ഇരുന്നത്, ചൈനീസ് ലുക്കായിരുന്നു. എനിക്കെന്താണ് ചൈനീസിലാണ് വന്നത്. അപ്പം കുറേ ആൾക്കും ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പം കുറേ ആൾക്കും സംഭവം കറക്റ്റായിട്ട് മനസ്സിലായിരിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഓപ്പൺ ആക്കിയാൽ ഇങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ വരിക. ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലാക്കാൻ നോക്കുമ്പോൾ അതൊന്നും നടക്കുന്നില്ല. എന്താണെന്ന് അറിയില്ല, കുറേ ഇങ്ങനെയാണ് വന്നത്. അപ്പം ഇങ്ങനെ വന്നെങ്കിൽ നേരെ അടിയിലോട്ട് സ്ക്രോൾ ചെയ്ത് പോയാൽ ഇവിടെ കൊനാമി ഐ ഡി എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ കാണാം. അപ്പോൾ അതിന്മേൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഗൈസ്, അപ്പോൾ അതിന്മേൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേറൊരു പേജ്, ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിങ്ങനെ വല്ലാണ്ട് കാണുന്നല്ല ഗൈസ്, നീല കളറിൽ. ആ ഗൈസ്, അപ്പോൾ നമുക്ക് വേറൊരു പേജ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് 3 ഓപ്ഷൻസ് ആണ്. ഒന്ന് FC കണ്ടത് തന്നെ മനസ്സിലാക്കിയിട്ടും ബാസേൻ്റെ ആയിരിക്കും. അപ്പോൾ നടുവിലത്തെയാണ് സമനില ഡ്രോ എന്നുള്ളത്. ഏറ്റവും ലാസ്റ്റിലത്തെയാണ് നമ്മളെ ആർസെനൽ FC എന്ന് പറഞ്ഞ ടൈപ്പ് ചെയ്ത്, അതാണ് സംഭവം. ഇംഗ്ലീഷിലുള്ളവർക്ക് ക്ലിയർ ആയിരിക്കും, പക്ഷേ അല്ലാത്തവർക്ക് ചിലപ്പോൾ ചെറിയ ഡൗട്ട് ഉണ്ടാവും. അപ്പം എല്ലാവരും ചോദിക്കുന്നതാണ് ആർക്ക് വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ FC ബാർസലോണ വോട്ട് ചെയ്യുന്നത്. കാരണം പോലെ ഒഫീഷ്യൽ സൈറ്റ് കയ്യിൽ നോക്കുമ്പോൾ ഒരു പോയിൻ്റ് ആയിട്ട് നോക്കുമ്പോൾ ബാർസലോണ ആർസെനൽ രണ്ട് പ്ലെയറും ഏകദേശം ഒരുപോലെ തന്നെ. പിന്നെ ടീം വാല്യൂ അല്ലെങ്കിൽ അല്ല അതിൻ്റെ ഓരോ സംഭവമൊന്നുമല്ല, നമ്മൾ രണ്ട് പ്ലെയേഴ്സ് നമ്മളെപ്പോലെ തന്നെ രണ്ട് ആൾക്കാർ കളിക്കുന്നതാണ്. അപ്പോൾ ഒരു കളിച്ചാൽ ആരേറ്റവും നല്ല കളിക്കുന്ന പോലാണ് ജയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് താല്പര്യമുള്ള, ഞാൻ എന്തായാലും അധികാളും ബാസൊക്കെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ബാസൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള അതിന് കൊടുത്തിട്ട് ഇവിടെ അടിയിൽ നിങ്ങൾക്കുള്ള സംഭവം ചുവപ്പ് കളറുള്ള സംഭവം നോക്കിയാൽ നമ്മളിത് പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞ കേസ്. അപ്പോൾ ഇതിൻ്റെ റിവാർഡ് എന്താണെന്ന് വെച്ചാൽ ഒന്നല്ല, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത സംഭവം ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് 300 ഫുട്ബോൾ പോയിൻറ്റ്സ് കിട്ടും. ഇനി അല്ലാതെ തെറ്റാകുമോ അല്ലെങ്കിൽ അത് സമനില. ഇപ്പം നമ്മൾ ബാഴ്സലോണക്ക് ഞാൻ വോട്ട് ചെയ്ത് ഒന്നിക്കെങ്കിൽ ആസ്റ്റോൺ ജയിച്ചാൽ അല്ലെങ്കിൽ കളി ഡ്രോ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റായില്ല, പ്രെഡിക്ഷൻ തെറ്റായിട്ടുണ്ട്. നമുക്ക് ആകെ ജസ്റ്റ് കിട്ടുക 100 ഫുട്ബോൾ പോയിൻറ്റ്സ്. അപ്പോൾ ഇതെപ്പാണ് കിട്ടുക എന്നാണ് എല്ലാവർക്കും മെയിനായിട്ടുള്ള ഡൗട്ട് ഗൈസ്. അപ്പോൾ അതുപോലെ അതിൻ്റെ കൂടെ തന്നെ കൊടുത്തേക്ക്. 21-ാം തീയതി ആണ് തോന്നുന്നത്. ആ 21-ാം തീയതിയിലുള്ള ഒരു മെയിൻ്റനൻസിന് ശേഷമോല് ഏടാക്കുന്നതാണ് ഗൈസ് ഓലിവിടെ പറയുന്നത്. അപ്പോൾ അത്ര അടുത്തതിൻ്റെ അടുത്ത വ്യാഴ്ച ആണ് തോന്നുന്നത്. ആ അടുത്തതിൻ്റെ അടുത്ത വ്യാഴ്ചത്തെ മെയിൻ്റെ ശേഷം പോലെ നമുക്ക് ഈ 100 or 300 എത്ര വെച്ചാൽ ഈ ഫുട്ബോൾ നമുക്ക് ജസ്റ്റ് കിട്ടും. ഗൈസ്, അപ്പോൾ കഴിഞ്ഞ രണ്ടാമത് നോക്കാനുള്ള നമ്മൾ ഈ ഫുട്ബോൾ ഓപ്പണിൻ്റെ ഈ സംഭവമാണ്. ഇതാണ് ഏറ്റവും മെയിനായിട്ട് എല്ലാവർക്കുള്ള ഡൗട്ട് ഗൈസ്. ഇപ്പം അത് ചോദിക്കുന്ന മെയിൻ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഇപ്പം ഇന്ന് നമുക്ക് റൗണ്ട് 1 എന്ന് പറഞ്ഞൊരു സംഭവം വന്നത്, അത് കളിച്ചാൽ മാത്രമാണോ വെള്ളിയാഴ്ച റൗണ്ട് 2 വരും എന്ന് എല്ലാവർക്കും അറിയാൻ തോന്നുന്നത്. അതിന് പേരിലെ വീഡിയോ കിട്ടുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. എന്നിട്ട് എനിക്ക് ഇപ്പോൾ പോയിൻസ് ഗീവ് സംഭവമൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാക്കുക. വേണേൽ കയറി കണ്ടേ കാണാത്തോലാണെങ്കിൽ, അപ്പോൾ നമ്മൾ ഇന്ന് വന്ന ഇതിലൂടെ കറക്റ്റ് ചെയ്തിരിക്കുക, അതിൻ്റെ അടിയിൽ തന്നെ എഴുതിക്ക് ഈ റൗണ്ട് 1 ഇന്ന് വന്നിക്കപ്പം. ഇന്ന് ഇന്നാൾ വന്നു, പക്ഷേ ഇന്നാൾ വന്നതിനെ പറ്റി എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടെ. അത് കളിച്ചാലാണോ വെള്ളിയാഴ്ച നമുക്ക് മാച്ചിൽ അവൈലബിൾ ആണെന്ന് അറിഞ്ഞുകൂടാ. എങ്ങനെ ആയാലും ഇന്ന് വന്നത് കട മാച്ചിൽ എങ്ങനെ ചെന്ന് നോക്കിയാൽ കാണാം. ഇപ്പോൾ ഓപ്പൺ എന്ന് പറഞ്ഞൊരു സംഭവം വന്നിക്ക. അപ്പോൾ അത് രണ്ടെണ്ണം വന്നിക്കയിൽ ഒന്നാമത് നിങ്ങൾ കളിക്കണമൊന്നുമില്ല, കളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ രണ്ടാമത് വന്ന ഈ ഫുട്ബോൾ ഓപ്പൺ എന്ന് പറഞ്ഞ സംഭവം അതാണ് കളിക്കുക. അപ്പോൾ ഒന്നാമത് നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് നോക്കിയാൽ കാണുകയില്ല, ജസ്റ്റ് 100 പോയിൻസ് എങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ 400 ഈ ഫുട്ബോൾ പോയിൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എടുത്ത് കളിക്കുന്നതല്ലായിരിക്കും. പക്ഷേ എങ്ങനെയായാലും രണ്ടാമത്തെ എടുത്ത് നമ്മൾ മാച്ചിൻ്റെ പോയിൻസ് ഒരു 2000 എങ്ങനെയെങ്കിലും ഒന്ന് ആക്കുക. കാരണം 2000 ഫുട്ബോൾ പോയിൻസ് ആക്കി അല്ല, 2000 മാച്ചിൻ്റെ പോയിൻസ് ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് റൗണ്ട് 2 കിട്ടും. റൗണ്ട് 2 നിങ്ങൾ വിന്നാണ്ടിരില്ല, പക്ഷേ റൗണ്ട് 2 കൂടെ നിങ്ങൾക്ക് കുറേ ഈ ഫുട്ബോൾ പോയിൻസ് ഒക്കെ കിട്ടാനുണ്ട്. അതിനെ കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതിൽ സംഭവം എടുത്തിരിയിൽ എന്താ പറയുക, 2000 ഫുൾ പോയിൻസ്, 2000 മാച്ചിലെ പോയിൻസ് എങ്ങനെ ചെയ്യുക. സ്പെഷ്യൽ ട്രെയിനേഴ്സിൻ്റെ 1 3 സ്റ്റാറായി കിട്ടുന്ന റിവാർഡ് കിട്ടുന്നവരെ എങ്കിലും നിങ്ങൾ കളിച്ച് ഇതാക്കണം. അങ്ങനെയാണെങ്കിൽ അധികം നമുക്ക് വെള്ളിയാഴ്ച വരും. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കുകയല്ല, ചിലപ്പം നമ്മൾ ഇന്നാൾ വന്ന് റൗണ്ട് 1 അല്ലോ അത് കളിച്ച് അതിൽ 2000 എത്തിച്ചു കൊടുക്കും മാത്രമേ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൽ വീഴും. അപ്പം എപ്പോഴായാലും ഇങ്ങനത്തെ ഈ മാച്ചിൽ ഫുൾ ഓപ്പൺ ആണ് മാച്ചിൽ എപ്പം വന്നാലും കളിച്ചെങ്കിൽ 2000 പോയിൻസ് എങ്ങനെ എത്തിക്കണം. ഗൈസ്, അപ്പം അവിടെ എത്ര പറയുകയാണെങ്കിൽ അടുത്തുള്ള നമ്മൾ ഇംഗ്ലീഷ് ക്ലബിൻ്റെ ഒരു സംഭവമുണ്ട്, ഒരു MVP വോട്ട് ചെയ്യാം.
അപ്പോൾ അതെങ്ങനെയാണ് ചോദിക്കുന്നത്? ബാങ്കിലുള്ള കാര്യം നമ്മളെ വോട്ട് ചെയ്താൽ നമ്മൾ ഓരോ ക്ലബ്ബിനും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്ത് ഓരോ പ്ലെയറിനെ എടുത്ത് ഇംഗ്ലീഷ് ക്ലബ്ബിൻ്റെ ഒരു ഫീച്ചേർഡ് പാക്ക് വരും. വെച്ചാൽ എല്ലാ പ്ലെയേഴ്സും നമുക്ക് 100 റെക്കോർഡ്സ് കൊണ്ട് എത്ര ആണേ കറക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ള കുറേ പ്ലെയേഴ്സ് ഓരോ ക്ലബ്ബിലുണ്ടാവും, ഓരോ നമുക്ക് വോട്ട് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞ അയ്യെ വോട്ട് ചെയ്യാറ് ക്ലിക്ക് ചെയ്താണെങ്കിൽ നേരെ ഇങ്ങനെ ഒന്ന് വന്ന് അതിൻ്റെ ഏറ്റവും അടിയിലോട്ട് പോയി ഡണ്ണടിക്കായി. അപ്പോൾ അതൊക്കെ പറയുമ്പോഴത്തെ ആൾക്ക് കഴിഞ്ഞു പോയി. ഓരോ ക്ലബ്ബ് ഇവിടെ കുറേ ക്ലബ്ബുണ്ട്, 10-20 ക്ലബ്ബുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കാണിച്ചാൽ വീഡിയോ അല്ലാണ്ട് ലെങ്ത്. അപ്പം ഓരോ ക്ലബ്ബിനെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ആരാണോ ഓല വോട്ട് ചെയ്യുക. ഞാൻ ഇവിടെ വോട്ട് ചെയ്യുന്ന നിനക്ക് ആവശ്യമുള്ള പ്ലെയറിനാണ് വെച്ചാൽ എല്ലാ ക്ലബിനും പ്ലേസിനൊന്നും നമുക്ക് വലിയ ആവശ്യം ഉണ്ടായാലും, എന്തായാലും ഓരോ ക്ലബിനും ചില ക്ലബിനും ഒക്കെ ആവശ്യമുള്ള പ്ലേസ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഓലയൊക്കെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് വോട്ട് ചെയ്ത് പോലെ. അപ്പോൾ ഇങ്ങനെ വോട്ട് ചെയ്ത് എല്ലാവരും കയറ്റുക. അപ്പോൾ അത് തന്നെ എന്താ പറയുക, നിങ്ങൾ ജസ്റ്റ് ഞാൻ കുറച്ച് വാങ്ങി സ്കിപ്പ് ആക്കുകയാണ്. എന്താ പറയുക, അല്ലാണ്ട് വീഡിയോ അല്ലാണ്ട് ലെങ്ത് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ടൊന്നുമല്ല, ഇങ്ങനെ ഓരോ ടീമിൽ ഓരോ വോട്ട് ചെയ്ത് ഏറ്റവും അടി പോയി നിങ്ങൾക്ക് നെക്സ്റ്റ് ഉണ്ടാകും. അങ്ങനെ നെക്സ്റ്റ് അടിച്ച് 20 ക്ലബിന് നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ഡെൺ എന്ന് കാണിക്കും. ആ ഡെൺ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മൊത്തം പ്രോസസ്സും കഴിയും ഗൈസ്. ഗൈസ് നിങ്ങൾ അങ്ങനെ നെക്സ്റ്റ് അടിച്ച് പോയി കണ്ട ഏറ്റവും അവസാനത്തെ സംഭവം അവിടെ നിങ്ങൾക്ക് അടിയിൽ കാണാൻ ഡെൺ എന്ന് അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ സംഭവം പ്രോസസ്സായി. ഇനിയിപ്പോൾ MVP വരുമ്പോൾ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്ത് സംഭവം ഗൈസ്. അപ്പോൾ നമുക്ക് ബസ്സിലേക്ക് തന്നെ തിരിച്ചു പോയി. ഇനി വേറൊരു സംഭവമുണ്ട്, അതാണ് എല്ലാവരും കോമഡി ആയിട്ട് ചോദിക്കുന്ന സംഭവം. നമ്മളെ ഏഷ്യേൻ്റെ ഒരു സംഭവമാണ്, കയ്യിൽ വോട്ട് ചെയ്താൽ ഇന്ത്യൻ പ്ലേസ് ആരും വരുമോ, ചേത്രി വരുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനത്തെ പ്ലേസൊന്നും ഇല്ല ഞങ്ങൾക്ക് അവിടെ, ഞാൻ കാണിക്കുന്നില്ല. വോട്ട് ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാനില്ല. അതല്ലോ ചൈന ജപ്പാനിലൊക്കെ ഉള്ള അതൊക്കെ പ്ലേസ് വെക്കാന്നുള്ളത് നമുക്ക് എന്തായാലും ആവശ്യം എല്ലാം കൊണ്ട് നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്തായാലും വന്നാൽ തന്നെ നമ്മൾ വെബ് കോയിൻസ് എടുത്ത് കറക്കുമൊന്നുമില്ല. അപ്പോൾ അത് കഴിച്ച് വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഏകദേശം എല്ലാം കവർ ചെയ്യുന്നു തോന്നുന്നു. പിന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കുറേ സംഭവമുണ്ട്, വീഡിയോ ഫുൾ പോയിൻസിൻ്റെ മാച്ച് ഡേനും Round 2 മാച്ച് ഡേ, അങ്ങനെ ഗിവ് അവേ, അങ്ങനെ കുറേ വീഡിയോ ഉണ്ടാക്കുക. നിങ്ങൾ കാണാതെ തരാന്ന് പോയി എന്തായാലും കാണാൻ, എന്തായാലും ഉപകാരം ഇവിടെ കാണാത്തോന്നാന്നേ പോയി കോണേ ഗൈസ്. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഗൈസ്. Road to 2K. താങ്ക്സ് ഫോർ വാച്ചിങ് എല്ലാവർക്കും. ബൈ ബൈ.